അഞ്ചുതെങ്ങ് തീരദേശ ജനതയ്ക്ക് കുടിവെള്ളം ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധം. CPIM അഞ്ചുതെങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ ജല അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അഞ്ചുതെങ്ങുകാർക്ക് കുടിവെള്ളം തരും. ഭക്ഷണം പാചകം ചെയ്യുന്നതിനടക്കം അഞ്ചുതെങ്ങ് നിവാസികൾ ആശ്രയിക്കുന്നത് പൈപ്പ് ലൈൻ വഴി എത്തുന്ന കുടിവെള്ളത്തെയാണ്. എന്നാൽ പലപ്പോഴും ദിവസങ്ങളോളം വെള്ളം ലഭിക്കാറുമില്ല. അഞ്ചുതെങ്ങിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, കായലിനടിയിലൂടെയുള്ള വക്കം കായിക്കര കടവ് പൈപ്പ് ലൈൻ പുനഃസ്ഥാപിക്കുക, അഞ്ചുതെങ്ങിലേക്ക് പ്രത്യേക പദ്ധതി തയ്യാറാക്കുക, പഞ്ചായത്ത് പ്രദേശത്തെ വർഷങ്ങൾ പഴക്കമുള്ള പൈപ്പ് ലൈൻ മാറ്റിസ്ഥാപിക്കുക, ജലവിതരണത്തിൽ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക എന്നീ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ രാമു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ എത്രയോ വർഷം 60-70 വർഷത്തിന് ശേഷം 76% അധികം മഴ ലഭിച്ച നാടാണ് കേരളം. വെള്ളത്തിന് ഇപ്പോൾ പ്രയാസമില്ല. ഇപ്പം നമ്മൾ തോടും ഒക്കെ വരണ്ട് കിടക്കേണ്ട തോടും വയലും ഒക്കെ ഇപ്പം നല്ല വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്. വെള്ളം ഒഴി പോവുകയാണ്. എൻ്റെ വീടിന് മുമ്പേയുള്ള ഒരു തോട് നന്നായി വെള്ളം ഒഴി പോകുന്നുണ്ട്. ആറ്റിൽ വെള്ളമുണ്ട്. ഇവിടെ പ്രശ്നം ജനറേറ്റർ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. 2-3 ദിവസം മുമ്പ് ഇവിടുത്തെ AXI സീമ സതീശ് ശർമ്മേൻ്റെ സുഹൃത്താണ്. ഇപ്പം നിങ്ങളുടെ പരാതി കേട്ടപ്പോൾ ഞാൻ സതീശ് ശർമ്മ വിളിച്ചു, AXI വിളിച്ചു. സേതു പറഞ്ഞത് രണ്ട് ജനറേറ്റർ പ്രവർത്തിക്കുന്നില്ല. എന്തുകൊണ്ട് ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നില്ല? ഈ വരൾച്ച സമയത്ത് ജനറേറ്റർ പ്രവർത്തിപ്പിക്കില്ല, പ്രവർത്തിക്കാത്ത ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇവിടെ ചില ഉദ്യോഗസ്ഥന്മാർ ജനറേറ്റർ കേടാക്കുകയാണ്. അപ്പോൾ ഇവിടെ ശരിയായ നിലയിൽ ജലം ജനങ്ങൾക്ക് ശുദ്ധജലം കിട്ടാതിരിക്കുവാനുള്ള ചില കുബുദ്ധികളും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ കാണുകയാണ്. നിരവധി ടാങ്കുകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അഞ്ചുതെങ്ങിന് മാത്രമൊരു ടാങ്ക് ഇപ്പോൾ ഉണ്ടാക്കുന്നു. ഇവിടെ പ്രദേശം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരുപാട് പ്രദേശങ്ങൾ ഈ നദിയിൽ നിന്നാണ്, ഒറ്റ നദിയേ ഉള്ളൂ നമുക്കിവിടെ. ഈ നദിയിൽ നിന്നാണ് ജലം വിതരണം ചെയ്യുന്നത്. അപ്പോൾ പരമാവധി ഇവിടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും ഈ വരൾച്ചാ സമയത്ത് കൃത്യതയോടെ അവർക്കാവുന്നത് ശുദ്ധജല വിതരണത്തിൽ ആവുന്നത് മാക്സിമം ചെയ്യവർക്കാവണം. അവർ നിലപാട് കൃത്യമായിരിക്കണം നിലപാട്. ഈ നിലപാട് മാറ്റം വന്നാൽ നമുക്കറിയാം, ഈ ഇവിടെ ഉദ്യോഗസ്ഥൻ നിർത്തും. അവരുടെ വീടുകളിൽ ഒരു ദിവസം ജലം കിട്ടിയില്ലെങ്കിൽ അവസ്ഥ കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം വലിയ വരൾച്ച ഉണ്ടായിരുന്ന സമയം ആ സ്ഥിതി. നമ്മുടെ കോർപ്പറേഷൻ ഏരിയയിൽ വെള്ളമില്ല, കരമല ആറ്റിൽ വെള്ളം തീർന്നു. പിന്നെ നമ്മുടെ ഇവിടെ വിതുരയിലുള്ള ഒരു ഡാം രാഖി രാമൻ ഒറ്റ ദിവസം കൊണ്ട് മന്ത്രി അടക്കം ഒറ്റ ദിവസം കൊണ്ട് പ്രത്യേക പൈപ്പ് ലൈൻ ഇട്ട് സിറ്റിയിലേക്ക് വെള്ളം കൊടുക്കാനുള്ള വലിയ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഒരു ദിവസം സിറ്റിയിൽ വെള്ളം കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ എന്താ? സിറ്റിയിൽ എവിടെയെങ്കിലും കിണറുണ്ടോ? ഒരു കിണറുമില്ല. കുടിവെള്ളം കിട്ടാതെ മരിക്കേണ്ടുന്ന അവസ്ഥ വന്നുപെടില്ലേ? അപ്പോൾ ആ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ നിലപാട് കൃത്യമായി അവർ പ്രയോജനപ്പെടുന്നവർക്കാവണം. അവർക്കൊണ്ടാവുന്ന ചെയ്യണം ഇന്നത്തെ ഇവിടുത്തെ സാധ്യത മുഴുവൻ. ഈ ആറ്റിങ്ങൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കീഴിലുള്ള അധികാര പരിധിയിലുള്ള പമ്പിംഗ് ഹൗസിലടക്കമുള്ള എല്ലാ സാധ്യതയും കൃത്യമായും പ്രയോജനപ്പെടുത്താൻ ഇവർക്കാവണം. അത് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല, അല്പം സ്ട്രെയിൻ എടുക്കേണ്ടി വരും. ഇപ്പോൾ സ്വാഭാവികമായ നിലയല്ല വരൾച്ചാ സമയത്ത് ഇവർ സ്വീകരിക്കേണ്ടത്. എക്സിക്യൂട്ടീവ് ഇഞ്ചിനൊക്കെ രാവിലെ ഒന്ന് വീണ്ടും വരേണ്ടി വരും, 5-6 മണിക്ക് വരേണ്ടി വരും. ഇതൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടോ? ഈ ഓപ്പറേറ്റർമാർ കൃത്യമായി ചെയ്യുന്നുണ്ടോ? കാര്യങ്ങൾ നേരെ ഇവയാണോ നടക്കുന്നത് എന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്നാലും AXI ആയിരുന്നാലും AE മാരായിരുന്നാലും ഓവർസീറർമാരായിരുന്നാലും താഴെത്തട്ടിലെ പാവപ്പെട്ട പമ്പ് ഓപ്പറേറ്ററായിരുന്നാലും അവർ കൃത്യമായി അവരുടെ കടമ നിറവേറ്റേണ്ടെന്നൊന്നും അവരോട് തന്നെ ചോദിക്കുക. അവർ കൃത്യം നടപ്പിലാക്കാൻ അവർക്കാവണം. അതിൽ കളിപ്പിരുന്നും പറ്റില്ല. അഞ്ചുതെങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് PLiju അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ ബീഗം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പയസ്, അഡ്വക്കേറ്റ് ലെനിൻ, പ്രവീൺ ചന്ദ്ര, ആർ ജെറാൾഡ്, അഞ്ചുതെങ്ങ് സുരേന്ദ്രൻ, ലിജ ബോസ് എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. അഞ്ചുതെങ്ങ് പോലുള്ള പ്രദേശത്ത് ഒന്നരവിട്ട ദിവസങ്ങളിൽ കൃത്യമായി ശുദ്ധജലം ലഭ്യമായിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉടനിലെ അതിനൊരു വ്യത്യാസം വന്നിരിക്കുകയാണ്. ഓരോ ദിവസവും വേഴാമ്പലിനെ പോലെ പൈപ്പിൻ്റെ മുകളിൽ കാത്തു നിൽക്കുന്ന സ്ഥിതിയാണ് നമ്മുടെ കൂലിവേല ചെയ്യുന്ന കയർത്തൊഴിലാളികളായാലും മത്സ്യത്തൊഴിലാളികളായാലും. മത്സ്യത്തൊഴിലാളികൾ അവർക്ക് മറ്റൊരു മാർഗവുമില്ല, ശുദ്ധജലത്തിന് വേണ്ടി കുളിക്കുവാൻ വേണ്ടി മറ്റൊരു ഒരു സ്ഥലത്തെ ആശ്രയിക്കാൻ കഴിയുന്നില്ല.
ഈ വാട്ടർ അതോറിറ്റിയെ മാത്രമാണ് ആശ്രയിക്കപ്പെടുന്നത്. ആ ഒരു പരിഗണന ഈ വാട്ടർ അതോറിറ്റിയിൽ നമുക്ക് ലഭ്യമാകുന്നില്ല. ഡച്ച് ഡാനിഷ് ഗവൺമെൻറ് കാലം മുതൽ അവരുടെ ധനസഹായത്താൽ പോലും ആദ്യമായി അഞ്ചുതെങ്ങ് മേഖലയിൽ ശുചിത്വത്തിനും ശുചീകരണത്തിനുമായി പദ്ധതി തയ്യാറാക്കുകയും അതനുസരിച്ച് ഇവിടെ പ്ലാന്റ് തയ്യാറാക്കുകയും ആ പ്ലാന്റിൽ നിന്ന് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന വെള്ളമാണ്. സ്വാഭാവികമായി അവർ പറയുന്ന ന്യായമുണ്ട്. ജലമിഷൻ പദ്ധതിയുടെ ഭാഗമായി വന്നപ്പോഴേക്കും ഒരുപാട് കണക്ഷൻ കൊടുക്കുകയാണ്. ആ കണക്ഷൻ കൊടുക്കുന്നതിന് ഫലമായി ചിലപ്പോൾ വെള്ളത്തിൽ കുറവുണ്ടാകാം. നമ്മളത്തെ അത് സത്യം തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനുള്ള സംവിധാനം എന്ത്? അതിനുള്ള സാങ്കേതിക പരിജ്ഞാനമുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, നമ്മൾ ജനപ്രതിനിധികളായിട്ടുള്ളവർ, രാഷ്ട്രീയക്കാരായിട്ടുള്ളവർ, അതിന് സാങ്കേതിക പരിജ്ഞാനമുള്ളവരല്ല. എന്ത് വേണം എന്ന് തീരുമാനിക്കുവാനും അതനുസരിച്ച് ഈ സംവിധാനത്തെ മോഡിഫൈ ചെയ്യാനുള്ള ഉത്തരവാദിത്വമുള്ളവരാണവർ. എന്നാൽ അതനുസരിച്ചുള്ള ഒരു ഇടപെടൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. HP News, Attingal.